ഫ്രാൻസിലെ വിയന്നിലെ ആർച്ച് ബിഷപ്പായിരുന്നു വിജ്ഞനും വിശുദ്ധനുമായ മാമെർത്തൂസ്. പ്രാർത്ഥനാ ദിനങ്ങളും ഉപവാസ ദിനങ്ങളും ആഹ്വാനം ചെയ്ത് തന്റെ അജഗണത്തെ പ്രാർത്ഥനാരൂപയിൽ വളർത്താൻ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. ഭൂകമ്പങ്ങൾ, അഗ്നിബാധ, പകർച്ചവ്യാധികൾ മുതലായവയോട് പ്രാർത്ഥനയിലൂടെ കവചം നേടാൻ തന്റെ ജനത്തിന് അദ്ദേഹം പ്രചോദനവും മാതൃകയും നൽകി. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നഗരത്തിൽ അത്ഭുതങ്ങൾ പ്രകടമാവുകയും അനേകം പേർ മാനസാന്തരത്തിലേക്ക് കടന്നുവരികയും ചെയ്തു. പ്രാർത്ഥനയെ ആയുധമാക്കിയ ആ ശ്രേഷ്ഠ ഇടയൻ AD 477 കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ചർച്ച് ഡെസ്ക്, ഷെക്കേന ന്യൂസ്.